കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ. ഒരിക്കലും നിലയ്ക്കാത്തതാണ് പ്രപഞ്ചത്തിൻ്റെ പ്രാണനാണ് കാറ്റും കടലും, രണ്ടും നിലയ്ക്കില്ല. അതുപോലെ ഒരിക്കലും നിലയ്ക്കാത്ത തേന്മഴയായിട്ട് എൻ്റെ കാതിൽ പ്രണയഗാനം പാടാൻ പറയുകയാണ് ശ്രീ ഒ എൻ വി കുറുപ്പ്, സലീൽ ചൗധരിയുടെ തുമ്പോളി കടപ്പുറം എന്ന ചിത്രത്തിന് വേണ്ടി. അപ്പോൾ കടൽക്കാറ്റിൻ്റെ മുത്തങ്ങൾ കരൽ കുളിർ താരാരും, കടലിൻ്റെ കാറ്റ് ഉമ്മ വയ്ക്കുമ്പോൾ കരൽ കുളിരുകയാണ്. എങ്ങനെയാണ്? ആ വെറുതെ കുളിരല്ല, മധുരമായി പാടും ശംഖുകളെ പോലെ. മണിശംഖുകൾ എങ്ങനെ പാടുന്നു? ഒരു കാറ്റിൻ്റെ ചുംബരമേറ്റ് മണിശംഖ് എങ്ങനെ ശബ്ദമുണ്ടോ, എങ്ങനെ പ്രണവത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പ്രണവ ശബ്ദം എങ്ങനെ ഉണ്ടാക്കുന്നു, അതുപോലെ ആരോ പാടുന്നു. അപ്പോൾ എവിടെ ആ കാറ്റിൻ്റെയും കടലിൻ്റെയും പ്രേരണ അല്ലെങ്കിൽ ആ ചുംബനം ഇവരുടെ മനസ്സിൽ ഇരുന്ന് നായകൻ്റെയും നായികയുടെയും മനസ്സിലേക്ക് ലഭിക്കുകയും ആ ചുംബനത്തിൻ്റെ ഫലമായി അവർ ശംഖുകളെ പോലെ മധുരമായി പാടുകയും ചെയ്യുകയാണ്. പ്രണയബദ്ധരായവരുടെ ആ പ്രണയത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രണയം പാടാതെ അവർ അല്ലെങ്കിൽ പറയാതെ ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നറിയോ, ആ പറയാതെ ഓർത്തിരിക്കുന്ന ആ പ്രണയത്തിന് ഒഴുകുന്ന താഴമ്പൂവിൻ്റെ ഗന്ധം, ആ ഗന്ധം പോലെ ഇങ്ങനെ എവിടെയൊക്കെയോ തങ്ങി നിൽക്കുകയാണ്, വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വെളിപ്പെടുത്താത്ത ഒരു പ്രണയം, പറഞ്ഞു തീർക്കാത്ത ഒരു പ്രണയം, താഴമ്പൂ ഗന്ധം പോലെ എല്ലാ സ്ഥലത്തും ഉള്ളിലും പുറത്തും പടർന്നു നിൽക്കുന്നു. അങ്ങനെ പ്രണയം പറയാത്തവർക്ക് വേണ്ടി, പ്രണയം പറഞ്ഞെങ്കിലേ അവർക്കൊന്നായി ഒരു കൂടിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ പ്രണയം പറയാത്തവർക്ക് വേണ്ടി എങ്ങോ കാണാ കൊമ്പത്ത് ഒരു കുയിൽ കൂട് കൂട്ടുന്നു. എന്നിവർ പ്രണയം പറയുന്നു, അമ്മേ ആ കുയിലിൻ്റെ കൂട് കൂട്ടൽ പൂർത്തിയാകും. എന്തായാലും ശരി, പ്രണയം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ശരി, ഈ കടൽ പെറ്റ ഈ മുത്തിനെ ഞാനെടുക്കും എന്ന് നായകൻ ഉറപ്പിച്ചു തന്നു. കുഴുവിനെ തഴുകിയാൽ അതിൻ്റെ പൊന്നിതളുകൾ നാണിച്ചു കൂമ്പും. അങ്ങനെ തഴുകലേറ്റ ഒരു പൂവിനെ പോലെ എൻ്റെ അടുത്ത് നാണിച്ച് കൂമ്പി നിൽക്കുകയാണ് നീ. അതെന്തുകൊണ്ടാണ്? നീയൊരു നാടൻ പെണ്ണാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു പുതിയ നാടൻ പാട്ടായിട്ടാണ് ഇത് വരുന്നത്. നീ ആർഭാടവും അണിഞ്ഞൊരുങ്ങി നടക്കുന്ന പുതിയ തലമുറയിലെ കുട്ടിയല്ല, പഴയ കടലിൻ്റെ സന്തതിയാണ്. അപ്പം നിനക്ക് നിന്നുള്ള ലാളിത്യം, നിന്നുള്ള നാടൻ സ്വഭാവം, അതുകൊണ്ട് ഒരു നാടൻ പാട്ട് തന്നെയായിരിക്കും ഉത്തമം. ആ നാടൻ പാട്ടായി ഇതാ, ഇതുവരെ ഒരു നാടൻ പ്രേമത്തിൻ്റെ നിലയ്ക്കാത്ത പാട്ട്. ഒരിക്കലും ഏത് സമയവും പ്രണയം നാടനായിരിക്കണം, അതുകൊണ്ട് അങ്ങനെ വന്നാൽ അത് ഒരിക്കലും നിലയ്ക്കില്ല. അങ്ങനെ ആ നാടൻ പാട്ടിൻ്റെ നിലയ്ക്കാത്ത, നാടൻ പ്രേമത്തിൻ്റെ നിലയ്ക്കാത്ത പാട്ട് കടൽത്തിരെ ആടുകയാണ്. ആ പാട്ടിൽ കടൽത്തിരെ ആടുന്നീ തീമണൽ, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുട്ടു പഴുത്തു നിൽക്കുന്ന പ്രണയമില്ലാത്ത ഒരവസ്ഥയിൽ കടൽ വന്നിട്ട് നാടൻ പ്രണയത്തിൻ്റെ പാട്ട് പാടുമ്പോൾ ആ പ്രണയത്തിൽ തീമണലിന് പോലും ഒരു നനവ് ലഭിക്കുകയാണ്. അങ്ങനെ കാതിനും കണ്ണിനും എന്തിനു പ്രാണനും തേന്മഴയായ ഈ ഗാനം അതിമനോഹരമെന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഈ പാട്ട്